ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് സെക്കൻഡുകൾ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന റെഡി ടു വെയർ സാരിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. വെറും 4 അളവുകൾ മാത്രം മതി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവുകൾ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് മനസ്സിലാക്കി വെച്ചാൽ വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവരുടേതായ അളവുകൾക്കനുസരിച്ചിട്ട് ഈ ഒരു സാരി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള അധികം പഴക്കമൊന്നും ചെന്നിട്ടില്ലാത്ത ഒരു സാരിയാണ് ഇതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് ടൈപ്പ് ഫാബ്രിക്കിലുള്ള സാരി ആയാലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് റെഡി ടു വെയർ ആക്കി യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് സാരി നിവർത്തി ഇട്ടിട്ട് ഇതിൻ്റെ പല്ലു പോർഷൻസിൽ നിന്ന് വേണം മാർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കാരണം എനിക്ക് എന്നെ വെച്ചിട്ട് അളവുകളൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ഡമ്മി വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നത്. അപ്പം പല്ലുവിൻ്റെ പോർഷനിൽ നിന്ന് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുന്നത് സാരിക്ക് എത്ര തുമ്പ് വേണമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് പുറകിലേക്ക് എത്ര സാരിക്ക് തുമ്പ് വേണോ അതനുസരിച്ചിട്ട് അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു 40 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് 40 പോലെ കറക്റ്റായിട്ടൊന്ന് ടേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് സാരി ഉടുക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ തുമ്പ് വേണമായിരിക്കും, മറ്റു ചിലർക്കാണെങ്കിൽ അത്ര വേണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുത്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് പല്ലു ഭാഗത്തുനിന്ന് ഞാനൊരു 40 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. കണ്ടോ, അപ്പോൾ ഇതേ കണ്ടല്ലോ 40 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഫ്രണ്ടിലൂടെ സാരി ചുറ്റിയിട്ട് നമ്മൾ പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു ഭാഗത്തെ അളവാണ്. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ഫ്രണ്ടിലൂടെ ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ സാരി കുറച്ച് നമ്മുടെ വയറിന് താഴെയായിട്ടൊന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കില്ലേ, ആ ഒരു ഭാഗത്തെ അളവ് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഭാഗത്തെ അളവെന്ന് പറയുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ആ ഒരു 42 ഇഞ്ചും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് വണ്ണമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവുകളൊക്കെ മാറും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സ് എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിരിക്കും. അപ്പോൾ അതേ കണ്ടല്ലോ, ഇതേപോലെ ഞാനിവിടെ 42 ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതേ, ഞാനിവിടെ 42 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. നിങ്ങൾക്ക് സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ആദ്യമേ തന്നെ സാരി നിവർത്തി ഇട്ടിട്ട് പല്ലു ഭാഗത്തുനിന്ന് സാരിക്ക് എത്ര തുമ്പ് വേണമെന്ന് ഒന്ന് മെഷർ ചെയ്തിട്ട് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം സാരി ഒന്ന് ചുറ്റിയിട്ട് നമ്മുടെ ആ ഒരു വയറിൻ്റെ ഭാഗം വരെ വരുന്ന ആ ഒരു പോർഷനും കൂടെ എത്രയുണ്ടെന്ന് മെഷർ ചെയ്തിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ എടുക്കേണ്ടത് സാരി ഉടുക്കുന്ന ആ ഒരു ഭാഗമാണേ. കണ്ടോ, ഇതേപോലെ ഉടുക്കുന്ന ഭാഗം എടുത്ത് നിവർത്തിയിട്ട് വയ്ക്കുക. ഇനി നമ്മൾ ഈ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് സാരിയുടെ മുകൾ വശത്താണേ. മുകൾ വശം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലായിട്ട് ടക്കിൻ ചെയ്ത് വെക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം ചില സാരികൾക്കാണെന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്തായിട്ട് കുറച്ചധികം വർക്കുകളോ അല്ലെങ്കിൽ പ്രത്യേക തരം ഡിസൈൻസോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ താഴ്ഭാഗം മാർക്ക് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സാരിക്കാണെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമല്ല. അപ്പോൾ പ്രത്യേക തരം വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഇടുപ്പിൻ്റെ അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കറക്റ്റായിട്ടുള്ള ഇടുപ്പിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. പക്ഷേ ഞാൻ 32 ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കുന്നില്ല, ഒരു 34 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് 2 ഇഞ്ചൊക്കെ കൂടുതലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ കണ്ടല്ലോ, ഞാനിവിടെ 34 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതേ, ഞാനിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് 34 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് വേണ്ടത് സാരി ഉടുക്കുന്ന ഭാഗത്തുനിന്ന് താഴേക്ക് എത്ര നീളം വേണമെന്നാണ്. നമ്മൾ സാധാരണയായിട്ടുള്ള സാരി ഉടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഭാഗമെല്ലാം ടക്കിൻ ചെയ്താണല്ലോ പോകുന്നത്, പ്ലീറ്റ്സ് ഉൾപ്പെടെ ടക്കിൻ ചെയ്താണ് വയ്ക്കുന്നത്. ഇവിടെ നമ്മൾ ടക്കിനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ലെങ്ത് എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെയാണോ പാവാട കെട്ടിയിട്ട് സാരി ടക്കിൻ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ഭാഗത്തുനിന്ന് താഴേക്കുള്ള ലെങ്ത് ജസ്റ്റ് ഒന്ന് ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ടോട്ടലായിട്ടുള്ള ലെങ്ത് വേണ്ടത് 40 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ 2 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 38 ഇഞ്ചിലാണ് ഞാനിവിടെ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുന്നത്.
ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ആവശ്യമായിട്ടുള്ള ടോട്ടൽ ലെങ്താണ് 40 ഇഞ്ച് എന്ന് പറഞ്ഞത്. ഇതിൽ നിന്നും 2 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോഴത്തേക്കും 38 ഇഞ്ചാണ് കിട്ടുന്നത്. പ്ലസ് ഒരു 1/2 ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ 38.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു 38.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് സാരിയുടെ താഴെ നിന്ന് മുകളിലേക്ക് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ താഴ്ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് വേണം ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി ടോട്ടൽ ലെങ്ത് എടുക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ സാരി ഉടുക്കുന്ന ഭാഗത്തുനിന്ന് താഴെ അറ്റം വരെ രണ്ട് കാലും അടുപ്പിച്ച് വെച്ചിട്ട് ആരോടെങ്കിലും ഇതേപോലെ മെഷറിംഗ് ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്ന് തരാൻ പറയുക കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഒരു 1/2 ഇഞ്ച് തയ്യൽത്തുമ്പും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇവിടെ 2 ഇഞ്ച് മൈനസ് ചെയ്യാൻ പറയുന്നത് ഇവിടെ നമ്മളൊരു ബാൻഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സാധാരണ പട്ട് പാവാടയ്ക്കൊക്കെ ബാൻഡ് വയ്ക്കില്ല. അതേപോലെ ഇനി നമുക്ക് ഈ ഒരു 38.5 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ആദ്യമേ തന്നെ പല്ലു ഭാഗത്തായിട്ട് ഒരു 42 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗം വരെയും സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാവേ. കറക്റ്റ് 38.5 ഇഞ്ച് വരത്തക്ക രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു 38.5 ഇഞ്ച് ലെങ്ത് അങ്ങേ അറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ അങ്ങേ അറ്റം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം പല്ലു സൈഡിൽ നിന്നും തുമ്പ് എത്ര, സാരിക്ക് എത്ര തുമ്പ് വേണമെന്നായിരുന്നു മാർക്ക് ചെയ്തത്, അത് 40 ഇഞ്ചായിരുന്നു. അതിനുശേഷം നമ്മളൊരു 42 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം വരെയാണ് ഈ ഒരു 38.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലൈന് കയറിയും ഇറങ്ങിയും പോയാൽ അതേപോലെ സാരിയുടെ താഴ്ഭാഗം കയറിയും ഇറങ്ങിയും ഒക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ അങ്ങ് അറ്റം വരെ 38.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ 42 ഇഞ്ച് എന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ഫ്രണ്ടിലൂടെ സാരി ഒന്ന് ചുറ്റിയിട്ട് എടുക്കുന്നില്ലേ, ആ ഒരു അളവാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ആ ഒരു അളവ് വരെയാണ് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു ലെങ്ത് 38.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ ഇതേപോലെ ആ ഒരു അളവ് വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി നമ്മൾ ഇപ്പോൾ ഈ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ലൈന്, അതേപോലെ തന്നെ സാരി ഉടുക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ അവിടം വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കറക്റ്റായിട്ട് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈനാക്കി നമ്മൾ വരച്ചിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയറിയും ഇറങ്ങിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാരിയുടെ താഴ്ഭാഗവും അതേപോലെ കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് 38.5 ഇഞ്ച് ലെങ്തിൽ തന്നെയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അങ്ങേയറ്റം വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാനിവിടെ 42 ഇഞ്ച് മുതൽ സാരിയുടെ അങ്ങേ അറ്റം വരെ ഇതേപോലെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ സാരി ഉടുക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ ആദ്യമേ തന്നെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 34 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 34 ഇഞ്ച് മുതൽ അങ്ങോട്ടേക്ക്, അതായത് 42 ഇഞ്ച് വരെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഞൊറിവുകൾ ഇട്ടെടുക്കണം. നമ്മൾ സാധാരണ സാരിക്ക് ഞൊറിവിടുന്നത് പോലെ തന്നെ ഇവിടെ നമുക്ക് ഞൊറിവുകൾ ഇട്ടെടുക്കാം. നമ്മൾ സാധാരണ സാരി ഉടുക്കുന്നതിനേക്കാളും കുറച്ചധികം ഫ്ലീറ്റ്സ് ഈ ഒരു റെഡിമെയ്ഡ് സാരിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ രണ്ട് അളവുകൾക്കും ഉള്ളിലായിട്ട് ഫ്ലീറ്റ്സ് വരത്തക്ക രീതിയിൽ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ പ്ലീറ്റ്സ് ഒക്കെ ഉള്ളിലോട്ട് കയറി വന്നാലും കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് ഈ ഒരു ലെവലിൽ തന്നെ കിട്ടത്തക്ക രീതിയിൽ വേണം ഫ്ലീറ്റ്സ് ഇട്ട് എടുക്കാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കണ്ടോ ഇതേപോലെ ഫ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ അതെ ഞാനിവിടെ സാരിയിൽ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകൾ ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ ഞൊറിവുകളും ഒരേ ലെവലിൽ വരത്തക്ക രീതിയിൽ ഇതേപോലെ കുറച്ചധികം പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സാരി ഉടുക്കുന്നത് ഇടത് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഞൊറിവുകളെല്ലാം ഇടത് സൈഡിൽ വരത്തക്ക രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. വലത് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ഞൊറിവുകൾ വലത് സൈഡിലേക്ക് പോകത്തക്ക രീതിയിലും ഇതേപോലെ സെക്യൂർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ചൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത പോർഷനും കൂടെ നമുക്ക് ഈ ഒരു ഞൊറിവുകളുടെ അതേ ലെവലിനനുസരിച്ചിട്ട് വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു തുണി ഉണ്ടല്ലോ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ഈ പ്ലീറ്റ്സിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോകത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതെ നമ്മൾ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു പിന്നെ മാറ്റി കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ പ്ലീറ്റ്സിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ഒരു തുണി പോകത്തക്ക രീതിയിൽ ഇതേപോലെ മടക്കിയിട്ട് ഉള്ളിലേക്ക് കയറ്റി വെച്ചു കൊടുക്കുക. കണ്ടോ അപ്പോൾ ഇതേപോലെ പ്ലീറ്റ്സിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം.
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഭാഗത്തു നിന്ന് തയ്യൽ, അതായത് നൂല് ഇളകി വരത്തുമില്ല, സേഫ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. കണ്ടോ? എന്നിട്ട് അവിടെ നമുക്ക് ആ ഒരു പിന്നെ അതേപോലെ തന്നെ സെക്യൂർ ചെയ്ത് കുത്തിക്കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു പ്ലീറ്റ്സ് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഒന്നും വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ വെച്ചിട്ടുള്ളത് പോലെ തന്നെ മുകളിലൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കണ്ടോ? അങ്ങനെ ഞൊറിവുകളെല്ലാം ഒരേ ലെവലിൽ വരത്തക്ക രീതിയിൽ നമ്മൾ മുകൾ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണയായിട്ട് സാരി ഉടുത്തിട്ട് ഫ്ലീറ്റ്സ് എടുത്തിട്ട് ടക്കിങ് ചെയ്ത് ഉള്ളിലേക്ക് വെക്കില്ലേ, എന്നിട്ട് ഒരു കുറച്ച് ഭാഗത്തായിട്ട് പ്ലീറ്റ്സ് എല്ലാം ഒരേ ലെവലിൽ പിടിച്ചിട്ട് പിൻവച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കില്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ഇവിടെ മുകളിൽ നിന്നും ഒരു 4.5 ഇഞ്ച് നീളത്തിന് ഇതേപോലെ പ്ലീറ്റ്സ് എല്ലാം ഒരേ ലെവലിൽ വരത്തക്ക രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ സാരി ഉടുത്തിട്ട് പ്ലീറ്റ്സ് എല്ലാം ഒരേ ലെവലിൽ പിടിച്ച് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. കണ്ടോ? ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര നീളം വേണോ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു 4.5 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ഭാഗവും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ? ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലീറ്റ്സ് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ സാധാരണ സാരിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചധികം ഫ്ലീറ്റ്സ് നമുക്ക് റെഡിമെയ്ഡ് സാരിയിൽ വരുന്നുണ്ട്. കണ്ടോ? നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് ഈ ഞൊറുവുകളെടുത്ത ഭാഗത്തു നിന്ന് ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം വരെ, അതായത് നമ്മൾ ഉടുക്കുന്ന ഭാഗം വരെയും മുകളിലേക്കായിട്ട് ഒരു ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് ഞാനൊരു 4.5 ഇഞ്ച് വീതിക്ക് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയുടെ നീളം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഉടുക്കുന്ന ഭാഗത്തു നിന്ന് എവിടം വരെയാണോ ഫ്ലീറ്റ്സ് ഉള്ളത് ആ ഒരു ഭാഗം വരെയുള്ള നീളമാണ്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഈ തുണിയുടെ രണ്ട് സൈഡും ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ പട്ടുപാവടയ്ക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തെടുക്കുന്നത്. കണ്ടോ? ഇതേപോലെ രണ്ട് സൈഡും മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം തുണിയുടെ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ട് അടിക്കുക. എനിക്കിപ്പോൾ ഇവിടെ തേര് വശം ആയത് കാരണം എനിക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ സാധാ തുണിയാണ് എടുക്കണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. കണ്ടോ? ഞാനിപ്പോൾ ഇവിടെ 4.5 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ബാൻഡിൻ്റെ രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഫ്ലീറ്റ്സിൻ്റെ നല്ല വശത്തുനിന്ന് ചീത്ത വശത്തേക്ക് ഇട്ട് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അറ്റം വരെയും. അതിനുശേഷം ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മടക്കി വെച്ചിട്ടും കൂടെ തയ്ച്ചു കൊടുക്കാം. പ്ലേറ്റ്സിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ ഉടുക്കുന്ന ഭാഗം വരെ കംപ്ലീറ്റ് ആയിട്ടും ഇതേപോലെ ബാൻഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ഈ ഒരു ബാൻഡിൻ്റെ ഒരു സൈഡ് തേരുവശമായത് കാരണം വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട. നിങ്ങൾ തേരുവശം അല്ലാത്ത തുണിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു മടക്കും കൂടെ മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ചുളിവുകളൊന്നും വീഴാത്ത രീതിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അടുത്ത എൻഡ് വരെയും കൂടെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അപ്പം ഞാൻ അതിവിടെ കാണിക്കുന്നില്ല, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും പാവടയ്ക്ക് നാടയിടത്തില്ലേ അതേപോലെ ഓരോ ഓപ്പണിങ്ങും കൂടെ കൊടുത്തേക്കണേ. അങ്ങനെ ഞാനിവിടെ ബാൻഡിൻ്റെ ഭാഗവും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡും ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത് കാരണം നമുക്ക് സ്കേർട്ടിനൊക്കെ വള്ളിയിട്ട് കൊടുക്കില്ലേ, അതേപോലെ തന്നെ ഇവിടെയും നാടയിട്ട് എടുക്കാം. കണ്ടോ? ഇനി നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സാരിയിലാണെന്നുണ്ടെങ്കിൽ നാടയ്ക്ക് പകരമായിട്ട് ഹൂക്സ് ആണ് തുന്നി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഹൂക്സ് മാത്രമായിട്ട് സാരി ഉടുക്കുന്നത് എനിക്ക് അത്ര സേഫ് ആയിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നാടയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹൂക്സ് വേണമെങ്കിൽ നമ്മൾ ഈ ബാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ അതിൻ്റെ മീതായിട്ട് ഹൂക്സ് വയ്ക്കാനുള്ള തുണി വെച്ചിട്ട് തുന്നി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഹൂക്കും കൂടെ തുന്നി കൊടുക്കുക കേട്ടോ. പക്ഷേ എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു നാട തന്നെയാണ്. ഞാൻ സാധാരണയായിട്ട് സ്കേർട്ടിനും ഒക്കെ നാട വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതേപോലെ നാട ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ കൊണ്ടെത്തിക്കുക. കുറച്ച് വലിയ നാട എടുക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും നമുക്ക് ഇടാനേ എടുക്കാനേ നേരം കാണുള്ളൂ. അപ്പോൾ ഞാൻ നാടയും കൂടി ഇട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റെഡി ടു വെയർ സാരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. വളരെ ഈസിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാനിത് എങ്ങനെയാണ് ഉടുക്കുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. ഇനി നമുക്ക് ഈ സാരി ഒന്ന് ഉടുത്ത് നോക്കാം. വളരെ ഈസിയാണ്, സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കിത് ഉടുത്തെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലീറ്റ്സ് കറക്റ്റ് സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ വച്ച് കൊടുത്തിട്ട് ഈ ഒരു നാട പിടിച്ച് കെട്ടിക്കൊടുക്കുക കണ്ടോ. അതിനുശേഷം ബാലൻസ് ഉള്ള പാർട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് വേണമെങ്കിൽ ഫ്ലീറ്റ്സ് എടുത്തിട്ട് ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പിൻ വെച്ച് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഒറ്റ ലെയറായിട്ടൊക്കെ സാരി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കണ്ടോ. വളരെ എളുപ്പത്തിന് സെക്കൻഡുകൾക്കുള്ളിലാണ് ഈ ഒരു സാരി ഡ്രൈപ്പിംഗ് കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് സാരി വേണമെങ്കിലും ഇതേപോലെ ചെയ്ത് വെച്ചിരുന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഉടുക്കാവുന്നതേ ഉള്ളൂ. കോട്ടൺ സാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത് അതായത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ അയൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഇതേപോലെ തന്നെ ചെയ്താൽ മതിയാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മെഷർമെൻറ്റ്സ് എടുക്കുന്ന വിധം കൂടെ പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബൈ.